Youth Pat. Youth Prayer at 10. സാക്ഷ്യം, ദൈവിക നന്മയുടെ പ്രകാശനം. പ്രശസ്തനായ ചിന്തകൻ വില്യം ലോ ഇപ്രകാരം എഴുതി: ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധൻ ആരാണ്? ഏറ്റവും അധികം ഉപവസിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നവനല്ല, ധാരാളമായി ദാനം ചെയ്യുന്നവനുമല്ല, ലഹരി സാധനങ്ങൾ വർജിച്ച് നീതിയും വിശുദ്ധിയും പുലർത്തുന്നവനുമല്ല, പിന്നെയോ ദൈവത്തോടെ എല്ലായ്പ്പോഴും കൃതജ്ഞനായിരിക്കുന്നവനാണ്, എല്ലാം ദൈവത്തിൻ്റെ നന്മയിൽ നിന്ന് ലഭിക്കുന്നു എന്ന് ചിന്തിക്കുന്നവനാണ്. അവയ്ക്കെല്ലാം വേണ്ടി ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ സദാസന്നദ്ധമായ ഹൃദയമുള്ളവനാണ്. ദൈവത്തിൽ നാം എപ്പോഴും സാക്ഷ്യമുള്ളവരായിത്തീരണം. നാം കുടുംബത്തിൽ, സഭയിൽ, സമൂഹത്തിൽ സാക്ഷ്യമുള്ളവരായിത്തീരുമ്പോൾ ദൈവം നമുക്ക് ധാരാളം നേട്ടങ്ങൾ നൽകുന്നു. വേദനകളും നിരാശകളും വിഷമങ്ങളും പ്രയാസങ്ങളും നാം നേരിടുമ്പോൾ ദൈവവചനങ്ങളെ ഒന്നൊന്നായി ഓർത്ത് സ്തോത്രമർപ്പിക്കുവാൻ ശ്രമിക്കുക. ദൈവം ചിലപ്പോൾ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്നു എന്ന് വരില്ല. എങ്കിലും നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയുള്ളവരായിരിക്കണം. പ്രാർത്ഥന ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിനായുള്ള ജൽപ്പനങ്ങളായിത്തീരാതെ ദൈവസാന്നിധ്യവും സംസർഗവും അനുഭവിച്ചറിയുന്ന അവസരമായി പരിണമിക്കണം. ബക്കർ മേത്തല എഴുതിയ "നിന്റെ പേരെഴുതിയപ്പോൾ" എന്ന കവിത ചിന്തയുടെ സജീവ ശ്രദ്ധ ആവശ്യപ്പെടുന്ന ഒരു കവിതയാണ്. അതിപ്രകാരമാണ്: ഞാനൊരു പൂമൊട്ട് വരച്ചു, താഴെ നിന്റെ പേരെഴുതി, അപ്പോൾ അത് വിടർന്നു. ഞാനൊരു പൂമ്പാറ്റയെ വരച്ചു, താഴെ നിന്റെ പേരെഴുതി, അപ്പോൾ അത് ചിറകടിച്ചു. ഞാൻ സൂര്യചന്ദ്രന്മാരെ വരച്ചു, താഴെ നിന്റെ പേരെഴുതി, അപ്പോൾ അവ പ്രകാശിച്ചു. പിന്നെ ഞാൻ കാർമേഘങ്ങൾ വരച്ചു, അതിന് താഴെയും നിന്റെ പേരെഴുതി, അപ്പോൾ അവ തോരാതെ പെയ്യാൻ തുടങ്ങി. ആരാരുടെ പേരെഴുതി കയ്യൊപ്പ് ചാർത്തുമ്പോഴാണ് പൂമുട്ടുകൾ പൂവായി വിരിയുന്നത്, പൂമ്പാറ്റകൾ ചിറകടിച്ചു പറക്കുന്നത്, സൂര്യചന്ദ്രന്മാർ പ്രഭ ചൊരിയുന്നത്, കാർമേഘങ്ങൾ മഴയായി പെയ്യുന്നത്? ആ ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ: ദൈവം ഹൃദയത്തിൽ വന്ന് നമ്മുടെ പേരെഴുതി കയ്യൊപ്പ് ചാർത്തുമ്പോൾ ഇനിയും വിരിഞ്ഞിട്ടില്ലാത്ത അനന്ത സാധ്യതകളുടെ പൂമുട്ടുകൾ വിരിയും, സ്വപ്നങ്ങളുടെ പൂമ്പാറ്റകൾ ചിറക് വിരിച്ച് നൃത്തം തുടങ്ങും, പ്രതീക്ഷകളുടെ സൂര്യചന്ദ്രന്മാർ പ്രകാശിച്ചു തുടങ്ങും, വിശുദ്ധ മേഘങ്ങളിൽ നിന്നും സ്നേഹമഴ പെയ്തു തുടങ്ങും. ഇങ്ങനെയുള്ളവരുടെ ജീവിതം ദൈവം വന്നു നിറയുന്ന ജീവിതങ്ങളായിരിക്കും. അവരുടെ മനോവാക്കർമ്മങ്ങൾ വിശുദ്ധവും മനോഹരവുമായ പ്രാർത്ഥനകളായിരിക്കും. ഇങ്ങനെ സാക്ഷ്യം ദൈവിക നന്മയുടെ പ്രകാശനമായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.